ഹലോ ഗൈസ്, നമ്മൾ സിമ്പിൾ സ്നാക്കാണ്. അതിന് വേണ്ടി 2 പഴം മുറിച്ചിടുക. അതിൽക്കൊരു പാക്കറ്റ് ബൂസ്റ്റും പൊടി ഇട്ടിട്ട് വെള്ളമൊന്നും ചേർക്കാതെ നല്ലോണം അരച്ചെടുക്കാം. നമ്മൾ അരച്ചെടുത്തിക്കണ് നല്ലോണം നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കണം. ഒന്നും പഴത്തിൻ്റെ ഇതൊന്നും പാടില്ല. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു പഴം നല്ലോണം ഇളക്കി കൊടുക്കുക. ഒരു പഴത്തിന് ഒരു ബൂസ്റ്റും പൊടി വീതമാണ്. നമുക്ക് എന്നിട്ട് ഒരു ബൂസ്റ്റും പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ഹോർലിക്സ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ബൂസ്റ്റാണ് ഒന്നും കൂടെ ടേസ്റ്റ് കേട്ടോ. നിങ്ങൾ ഇഷ്ടത്തിന് ചെയ്യാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് മൈദപ്പൊടി ലേശം മൈദപ്പൊടിയൊക്കെ ഇട്ട് കുറച്ച് ഇട്ട് നല്ലോണം കുഴച്ചെടുക്കണം. ഒരു കട്ടിയുള്ള മാവിൻ്റെ ആ രൂപം വരണം. അതിന് വേണ്ടി നമുക്ക് നല്ലോണം കുഴച്ചെടുക്കണം കേട്ടോ. ഇങ്ങനെ നല്ലോണം കുഴച്ചെടുക്കണം. നമുക്കിത് പൊരിച്ചെടുക്കാനുള്ളതായതിനാൽ ഇതേപോലെ നമുക്ക് നല്ല സോഫ്റ്റ് രീതിയിൽ നമ്മൾ കുഴച്ചെടുക്കണം. മൈദപ്പൊടി ഇട്ടിട്ട് ഇതേക്ക് എന്നിട്ട് കുറച്ച് ഓയിൽ വെച്ചിട്ട് നമ്മൾ കയ്യിലൊക്കെ ഒന്ന് തടവി കൊടുക്കുക. എന്നിട്ട് അതിന് തുള്ളി എടുക്കുക. അങ്ങനെ റൗണ്ട് ഷേപ്പാക്കി എടുക്കുക. അങ്ങനെ ഇതെല്ലാം അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി ഒന്നും കൂടെ അതേപോലെ ഇങ്ങനെ കൈ മുക്കുക. എന്നിട്ട് ഇങ്ങനെ ചെയ്യുക. ഇതെല്ലാം അടിപൊളി സിമ്പിൾ സ്നാക്കാണ്. വീട്ടിൽ കുട്ടികളൊക്കെ പഴം തിന്നാത്തവരൊക്കെ ആണെങ്കിൽ എന്തായാലും ഉണ്ടാക്കി കൊടുക്കുക. വേഗം തിന്നോളും. അങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് എല്ലാതും റെഡി ആക്കണം. അതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് കൈമേലൊക്കെ ഒന്ന് ഒട്ടായിരിക്കാൻ വേണ്ടിയിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എല്ലാത്തിലും തേച്ച് കൊടുക്കണം. ഫുള്ള് ഒന്ന് തേച്ചെടുക്കണം. എല്ലാതും ഒന്ന് ലേത്തിമിലൊക്കെ ഒന്ന് തട്ടട്ടെ. എന്താ വെച്ചാൽ കൈമ നല്ല ഒട്ടും. അപ്പോൾ കൈയൊക്കെ ഒന്ന് എണ്ണ തേച്ചതിൻ്റെ ശേഷം ഇത് ഒന്ന് കയ്യിലിട്ടൊന്ന് ഉരുട്ടണം. നമ്മൾ ഫ്രൈ പാൻ ചൂടാക്കാൻ വെച്ചിരിക്കണം. അതെല്ലാം ചൂടായി വരുമ്പോൾ കയ്യിലിട്ടൊന്ന് റോളാക്കിക്കാണ്ട് എല്ലാതും ഇതേപോലെ ഒന്ന് നമുക്കിങ്ങനെ ഫുള്ള് വെച്ചെടുക്കാം. നല്ലോണം മുരിഞ്ഞെടുക്കണം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ.